അയ്യോ സഹിക്കാൻ വയ്യേ. അമ്മേ അയ്യോ എൻ്റെ പല്ല് വേദനിക്കുന്നേ. അയ്യോ എൻ്റെ അമ്മോ മരുന്ന് വാങ്ങിത്തരൂ. എനിക്ക് പല്ല് വേദനിച്ചിട്ട് നിൽക്കാൻ വയ്യേ. നല്ല വേനുണ്ടോ നിക്കി? ഡോക്ടർ കാണണോ? വേണ്ട വേണ്ട, വൃത്തിയായിട്ട് ഡോക്ടർ ചിലപ്പോൾ പല്ല് പറിക്കും. പല്ലുവേദന മാറണമെങ്കിൽ പല്ല് പറിക്കണം. ഇതൊന്നല്ല, അന്നത്തെ പോലെ എന്തോ പല്ലിൻ്റെ ഇടയിൽ കുത്തി കയറിയാന്ന് തോന്നുന്നു. അയ്യോ തിന്നുമ്പോ കുറച്ച് മര്യാദക്ക് വേണം. ആക്രാന്തം മൂത്ത് തിന്നാ അങ്ങനെ ഉണ്ടാവും. പിന്നെ മര്യാദക്ക്. അമ്മ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഹോസ്പിറ്റലിൽ പോവാം നമുക്ക്. അതാ നല്ലത്. അപ്പൊ അതുവരെ ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കട്ടെ? വേണ്ടി വരും. പിന്നെ വെള്ളം കുടിക്കാലോ, അതിന് പ്രശ്നമല്ലല്ലോ. വെള്ളം കുടിച്ച വിശപ്പ് മാറോ? നിനക്ക് വിശപ്പ് മാറണോ അതോ വേദന മാറണോ? വേദന മാറണം, എന്നാ വിശപ്പ് മാറണം, എന്നാ വേദന മാറണം. എന്തെങ്കിലുമൊക്കെ ചെയ്യും നിങ്ങൾ. എന്ന് വെച്ചാ കഷത്തിലുള്ളത് പോവാതെ ഉത്തരത്തിലുള്ളത് എടുക്കണം അല്ലേ? കഷത്തിലോ? എന്റെ കഷത്തിൽ എന്നിരിക്കുന്നു. മാത്രല്ല ഇവിടെ ഉത്തരവൊന്നുമില്ലല്ലോ. ഒരു തമാശക്കാരി. അയ്യോ എന്റെ പല്ല്. സോറി ഞാൻ ഓർത്തില്ല. അവിടെ മാമനല്ലേ അത്? അത് മാമൻ തന്നെ. മാമ ഞങ്ങളെ കണ്ടു സാർ. ഇങ്ങ് പോര് മാമ, പോര്, ചമ്മണ്ട. പാവം ഏപ്രിൽ ഫുള്ള് നാണക്കേട് മാറിയിട്ടില്ലെന്ന് തോന്നുന്നു. ഏപ്രിൽ 1 ഇനിയും വരുമല്ലോ. അത് ശരി, അപ്പൊ ഇനിയും പ്രതീക്ഷിക്കാം അല്ലേ? അയ്യോ എന്റെ പല്ല്. എന്നെ പട്ടിയുണ്ട് പല്ലിന്. കയ്യിരിപ്പ് കാരണം മഴ അടിച്ചത് ആയിട്ടോ. വലിയ തമാശക്കാരൻ താൻ പോടൂ. തനിക്കല്ലേ നാട്ടുകാരൊന്നും ഡെയിലി അടി കിട്ടുന്നേ, എന്നിട്ട് എന്നെ പറയുന്നു. അയ്യോ എന്റെ പല്ല് എനിക്കുന്നേ. പല്ലുവേദന മാറാൻ ഒരൊറ്റ മൂലി മരുന്ന് എൻ്റെ വല്ല ഉണ്ട്. ആണോ? എന്നാ പറഞ്ഞു താ മാമ. പാവം നിക്കി രാവിലെ മുതൽ വേദന സഹിക്കുന്നു. ആണോ? എന്നാ കുറച്ച് സഹിക്കട്ടെ, ഞാൻ പറയത്തില്ല. അയ്യോ അങ്ങനെ പറയല്ല മാമ, പറഞ്ഞു തരണേ തരാം, പക്ഷെ ഇവളെന്നോട് മാപ്പ് പറയണം. മാപ്പോ കോപ്പോ എന്തോ പറയാം. ഈ വേദന ഒന്ന് മാറ്റി തന്നാ മതി. എന്നാ പറ കേക്കട്ടെ. മുതലെടുക്കാണല്ലേ മാമ? മുതലെടുക്കാന്ന് നീ പറയാണെങ്കിൽ പറ. അതൊക്കെ അവള് പറയും. ഓക്കെ ഞാൻ പറയാം. മാപ്പു നൽകൂ മഹാപതി, മാപ്പു നൽകൂ ഗുണനിധേ, ദീനദയാലുവാം പ്രൗഢഗംഭീരനാം അങ്ങേക്കൻ കാൽക്കൽ പ്രണാമം, അങ്ങേക്കൻ കണ്ണുനീർ പ്രണാമം. എന്നോട് ക്ഷമിക്കണം പ്ലീസ്. മതി ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഓക്കെ എന്നാ പോയി മാമൻ മരുന്ന് കൊണ്ടുവാ. അല്ലെങ്കിൽ പറഞ്ഞു തന്നാ ഞാൻ പോയിട്ട് വാങ്ങിട്ട് വരാം. ഇതങ്ങനെ വാങ്ങാൻ കിട്ടില്ല, പറിക്കണം. പറമ്പിൽ പോയി പറിക്കണം. മാമൻ പോയി പറ. എനിക്ക് പല്ല് വേദന സഹിക്കാൻ വയ്യ. ഞാൻ ഒന്ന് പോയി പറമ്പിൽ പോയി പറിച്ചിട്ട് വരാം. നിങ്ങളൊന്നില്ലേ? വേഗം വരണേ മാമ. മരുന്ന് റെഡിയായോ? കൊള്ളാം. എനിക്ക് വേഗം താ, ഞാൻ തിന്നട്ടെ. ഇത് തിന്നാനുള്ളതല്ലടി, വേദനയുള്ള ഭാഗത്ത് തേക്കാനാണ്. ഞാൻ തേക്കണോ മാമ? വേണ്ട, നിങ്ങൾ തേച്ചാൽ ശരിയാവില്ല, ഞാൻ തന്നെ തേച്ചേക്കാം. കണ്ടിട്ട് പച്ച ചാണകം പോലെ ഉണ്ട്. ഇനി ചാണകാണെങ്കിൽ തന്നെ ഞാനത് സഹിക്കും. വേഗം തേക്കും മാമ. എന്തൊരു പല്ല് വേദന. ഞാൻ തേച്ചു തരാം. അടഞ്ഞിരിക്കും. ഇവിടെയാണോ വേദന? അയ്യോ എന്താ പറ്റി? ഇവളെ പല്ല് തട്ടി കൈയൊന്ന് മുറിഞ്ഞു. അയ്യോ ചോര. ഓ സാരമില്ല, ഇവക്ക് പിന്നെ കുത്തിവെപ്പൊക്കെ എടുക്കുന്നോണ്ട് പിന്നെ പ്രശ്നമില്ല.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. എന്താ? ഇവക്ക് ഈ വർഷത്തെ കുത്തിവയ്പ്പ് എടുത്തിട്ടില്ല. അയ്യോ, എടുത്തിട്ടില്ലേ? എന്നാ പണിയാ നിങ്ങൾ കാണിച്ചേ? പക്ഷെ പേടിക്കേണ്ട ആവശ്യമല്ല, ഇവൾ ഈ വീഡിയോ ഇട്ട് പുറത്തേക്ക് എവിടേക്കും പോയിട്ടില്ല. പക്ഷെ അന്ന് ഒരു ദിവസം പൂച്ച കടിച്ചില്ലേ? ആ ശരിയാ, അന്നൊരു ദിവസം എന്റെ ഫുഡ് അടിച്ചു മാറ്റാൻ വന്ന കണ്ടം പൂച്ചിട്ട് ഞാനൊന്ന് കോർത്തായിരുന്നു. അപ്പൊ ചെറിയൊരു കടി കിട്ടി. എന്നിട്ടെന്താ, ഞാൻ അടുത്ത സെക്കൻഡിലൂടെ രക്ഷപ്പെട്ടു. വൃത്തിട്ട പൂച്ച. അതല്ല, ചോര വന്നായിരുന്നോ? ചോര അയ്യോ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്തായാലും റിസ്ക് എടുക്കണം മാമ, നമുക്കൊരു ഡോക്ടറെ കാണാം, അതാ നല്ലത്. ശരിയാ, അതാ നല്ലത്. എന്നാ പോയേക്കാം. അപ്പോ ഈ പട്ടിക്കുട്ടിയാണ് നിങ്ങളെ കടിച്ചതല്ലേ? കടിച്ചതല്ലേ ഡോക്ടർ, പല്ല് കെട്ടിയതാ. അതിൽ തന്നെയാണ് ഞങ്ങൾ ഡോക്ടേഴ്സ് കടിക്കുക എന്ന് പറയുന്നത്. വെൽ, ഈ പട്ടിക്കുട്ടിക്ക് ആന്റി റാബിസും എടുത്തിട്ടില്ല അല്ലേ? അതെ, അവരത് എടുത്തിട്ടില്ല ഡോക്ടർ. അതിവര് മറന്നുപോയി. ആ, അതേതായാലും നന്നായി. ഇങ്ങനെ പേ പിടിച്ച് കത്തോളൂ. ഡോക്ടറെ. എന്തായാലും ബ്ലഡ് റിസൾട്ട് വരട്ടെ. ഈ പട്ടിക്കുട്ടിക്ക് പേ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ആർക്കും രക്ഷിക്കാൻ കഴിയില്ല. അയ്യോ, ഇങ്ങനെ പേടിക്കാതെ മാമ, ഡോണ്ട് വറി. നീ പോടി. അല്ല ഡോക്ടർ, ഇനി അഥവാ പേ ഉണ്ടെങ്കിൽ എന്താ നെക്സ്റ്റ് പ്ലാൻ? പിന്നെ വേറെ പ്ലാൻ ഒന്നുമില്ല. നമുക്കൊരു ശവപ്പെട്ടി ഓർഡർ ചെയ്യാം. വേറെ ഒരു പ്ലാൻ വെക്കത്തില്ല. ഡോക്ടർ, കൊളസ്ട്രോൾ ഹൈ, BP ഹൈ, ഷുഗർ ഹൈ. ഇതൊക്കെ എന്തിനാ ടെസ്റ്റ് ചെയ്തേ? ഞാനൊന്നും എഴുതിയില്ലല്ലോ. അല്ല, ഇത് ഡോക്ടറുടെ റിസൾട്ട് ആണ്, ഇന്നലെ നോക്കിയത്. നിങ്ങളോട് ഞാൻ ഇത് കൊണ്ടുവരാൻ പറഞ്ഞോ? പിന്നെ എന്തിനത് കൊണ്ടുവന്നത്? പോയിട്ട് ഇവരുടെ റിസൾട്ട് കൊണ്ടുവരൂ. ഓക്കെ ഡോക്ടർ. ഡോക്ടർക്ക് എല്ലാ സുഖവും ഉണ്ടല്ലോ, പക്ഷെ പേ മാത്രമില്ലല്ലോ. നോട്ട് ദ പോയിന്റ്. ഈ പേ പിടിച്ചാൽ മരിക്കോ ഡോക്ടർ? 100% ഷുവർ. കടി കിട്ടിയ ആളും കടിച്ച പട്ടിക്കുട്ടിയും രണ്ടാളും ദിൽവാലെ ദുൽഹാനിയല്ലേ ജായെങ്കെ. എന്ന് വെച്ചത് ഇതിലെ മുകളിലോട്ട് പോകുന്നു. ഡോക്ടർ, ഇവരുടെ റിസൾട്ട്. എന്താ, എന്തിനാ നോക്കണേ ഡോക്ടർ? എന്താ ഈ റിസൾട്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ. മാമ ഞങ്ങളെ വിട്ട് പോവോ ഡോക്ടർ? എന്താ, തുറന്നു പറ. ശവപ്പെട്ടി ഓർഡർ ചെയ്യണോ ഡോക്ടർ? എനിക്കിതെങ്ങനെ പറയണ്ടെന്ന് അറിയില്ല. ഐ എം വെരി സോറി. എന്തായാലും പറഞ്ഞു ഡോക്ടർ, ഞാൻ ധൈര്യം സമ്മതിച്ചു. വേഗം പറ ഡോക്ടർ, ടെൻഷൻ അടുപ്പിക്കാതെ. ഈ പട്ടിക്കുട്ടിയുടെ ബ്ലഡ് റിസൾട്ട് പ്രകാരം ഇതിന് റാബിസ് വിഷബാധയാണ്. അയ്യോ, ചതിച്ചല്ലോ. ഡോക്ടർ, കണ്ണു പറഞ്ഞോ? ഞാനിത് എവിടെയാ? ഞാൻ മരിച്ചില്ലേ? ഇല്ല മാമ, മാമ മരിക്കാൻ സമയമായിട്ടില്ല. ഓ, പേ പിടിച്ച് മരിക്കാൻ കുറെ സമയം എടുക്കുമായിരിക്കും അല്ലേ? ഓ, അതല്ല മാമ ഉദ്ദേശിച്ചത്. എന്തുദ്ദേശിച്ചാലും വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ. ഏത് നേരത്താണോ എനിക്ക് ഇങ്ങോട്ട് വരാൻ പോകുന്നത്? നിന്റെ പല്ലുവേദനൊക്കെ പോയോ? ആ, മാറി വരുന്നു. ഓ എന്റെ പൊന്നു മാമ, ഇതൊന്ന് വായിച്ചോക്കെ, എന്നിട്ട് കരയണേ. എന്തുവാണ് ഇതിലെഴുതിയിരിക്കുന്നത്? റിസൾട്ട്, ബ്ലഡ് റിസൾട്ട്. എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല, നിനക്ക് അറിയില്ലേ? അറിയാം, പക്ഷേ പിന്നെ എന്നാ ഇത് എന്റെ കൈ തന്നെ? നിനക്കത് വായിച്ചാ പോരെ? ഓ സോറി മാമ, ഞാനത് ഓർത്തില്ല. എന്നാ പറ, എത്ര ദിവസം കൊണ്ടാ ഞാൻ മരിക്കുന്നത് അതിനകത്ത് എഴുതിയിരിക്കുന്നത്? അങ്ങനെയൊന്നും ഇതിനകത്ത് എഴുതിയിട്ടില്ല. പിന്നെ എന്റെ പൊന്നു മാമ, മാമന് പേയുമില്ല പിശാശുമില്ല. ടെസ്റ്റ് റിസൾട്ട് നെഗറ്റീവ് ആണ്. നെഗറ്റീവോ? സത്യമാണോ? അപ്പൊ നേരത്തെ ഡോക്ടർ പറഞ്ഞതോ? അത് ഞാൻ പറയാം. ആ നേഴ്സിനൊരു അബദ്ധം പറ്റിയതാ. വേറൊരു പട്ടിക്കുട്ടിയുടെ റിസൾട്ട് മാറിക്കൊണ്ടെന്നാ അവര്. സോറി ഫോർ ദ ബോധം കിട്ടൽ. എന്റെ ഭഗവാനെ, നീ രക്ഷിച്ചു. പേടിച്ച് ചത്തേനെ ഇപ്പോ. മാമൻ അങ്ങനെയൊന്നും പോവില്ല മാമ. അടുത്ത ഏപ്രിൽ ഫുള്ള് ഞങ്ങക്ക് തിരിച്ചു പണി തരാനുള്ളതല്ലേ. മാമന്റെ ഒറ്റമൂലി ഏറ്റുന്നാ തോന്നുന്നേ. എന്റെ പല്ലുവേദനയൊക്കെ പോയിട്ടോ? വേണമെങ്കിൽ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അയ്യോ വേണ്ടായേ, മതിയായേ. Cause I've been living life right like I could just die.